ഹലോ, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ ട്രാവൽ വിത്ത് ഗ്രീഷു. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് കുറ്റിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഇവിടെ ചെറിയൊരു വാട്ടർഫാൾ ഉണ്ട്. അപ്പോൾ അത് നിങ്ങളിന്ന് കാണിച്ചു തരാം. അങ്കമാലി മഞ്ഞപ്ര ചുള്ളിക്ക് പോകുന്ന റൂട്ടാണ് ഈ കുറ്റിപ്പാറ എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ അവിടെ ഒരു സെൻറ്റ് ജോസഫ് സെൻറ്റ് ജൂഡ് പള്ളി ഉണ്ട്. അപ്പോൾ അതിൻ്റെ അവിടെ നിന്ന് റൈറ്റിലേക്ക് കുറച്ചങ്ങോട്ട് പോകണം. പാറമേടൊക്കെ കാണാം. അവിടെ തന്നെ റബ്ബർ തോട്ടമൊക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളിലായിട്ടാണ് ഈ വാട്ടർഫാൾ വരുന്നത്. അപ്പോൾ അവിടുത്തെ ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ പറഞ്ഞു തരും. നമുക്ക് അങ്ങനെ പെട്ടെന്നൊന്നും കാണാൻ പറ്റില്ല കേട്ടോ. പിന്നെ ഈ സ്ഥലം അത്രയ്ക്കും വലിയ ടൂറിസ്റ്റ് പ്ലേസ് ഒന്നും അല്ല. അപ്പോൾ ആരെങ്കിലും ചോദിക്കുന്നതായിരിക്കും ബെറ്റർ. പിന്നെ ഞങ്ങളുടെ വീഡിയോ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നതാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ പ്ലേസിൻ്റെ ലൊക്കേഷൻ ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാം. അതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് നടക്കണം. അപ്പം അതേ അവിടെ കാണാട്ടോ നമുക്ക് വാട്ടർഫോളൊക്കെ. അപ്പോൾ അതിൻ്റെ സൗണ്ടൊക്കെ നമുക്ക് കേൾക്കണ്ട നന്നായിട്ട്. അപ്പോൾ നമ്മളിത് അവിടെ എത്തി. അപ്പോൾ അവിടെ കല്ലൊക്കെ വെച്ച് കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കൂടെ കയറിയിട്ടാണ് വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പറ്റിയത്. ഈ കല്ലൊക്കെ ഇവിടെ വെച്ച് കെട്ടിയിരിക്കുന്നത് വെള്ളം റബ്ബർ തോട്ടത്തിലേക്ക് പോവാണ്ടിരിക്കാനാണെന്ന് തോന്നണേ. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് നമ്മൾ പറഞ്ഞ വാട്ടർഫാള്. ചെറിയ വാട്ടർഫാളാണ് കേട്ടോ, പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഞങ്ങളിതേ വെള്ളത്തിൻ്റെ അവിടേക്ക് പോവാണ്. അപ്പോൾ താഴോട്ടേക്ക് ഇറങ്ങി ഇനിയിപ്പോൾ കുറച്ചും കൂടെ അടുത്ത് നിന്നിട്ട് നിങ്ങൾക്ക് ബാക്കി വ്യൂസൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ കുറ്റിപ്പാറ വാട്ടർഫാൾ. അപ്പോൾ ഇവിടെ സൈഡിൽ പ്ലാസ്റ്റിക് ബോട്ടിൽസ് ഒക്കെ കെട്ടി കിടക്കണ കാണാം കേട്ടോ. അത്രയ്ക്ക് നീറ്റായിട്ടും തോന്നുന്നില്ല, പക്ഷെ വാട്ടർഫാൾ കാണാൻ അടിപൊളിയാണ്. അപ്പോൾ കണ്ടെടുത്തോളം ഇവിടെ വലിയ താഴ്ചയൊന്നും ഇല്ല. അപ്പോൾ ഞാൻ എന്തായാലും ഇതിലേക്ക് ഇറങ്ങി നോക്കാണ്. ബാക്കി കാഴ്ചകളൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാം.
അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ നിങ്ങൾ കണ്ടുല്ലോ. ഇനി ഇതിന്റെ മുകളിലേക്ക് പോകാനായിട്ട് ഇതിന്റെ ആ സൈഡിൽ തന്നെ വഴിയുണ്ട്. അപ്പൊ നമുക്ക് അതുവഴി മുകളിലേക്ക് പോവാം. മുകളിലേക്ക് കയറി പോകുമ്പോൾ നല്ല വഴുക്കലൊക്കെ ഉണ്ട്. അപ്പോൾ മാക്സിമം ചെരുപ്പ് കൂരിയിട്ടിട്ട് നടക്കുക. എല്ലാവരും നന്നായി ശ്രദ്ധിച്ചിട്ടൊക്കെ പോവാട്ടോ. അപ്പോൾ നല്ല വഴുക്കലുണ്ട്. ഞാൻ ചെരുപ്പ് കൂരിയിട്ടിട്ട് നടന്നിട്ടും എനിക്ക് സ്ലിപ്പാവുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ടോപ്പ് വ്യൂ എത്തി. അപ്പോൾ ഇത് അവിടെ അപ്പുറം കാണുന്നത് പാറമടയാണ്. അപ്പോൾ അങ്ങോട്ട് പോകാനൊന്നും പറ്റില്ല. പിന്നെ ദേ ഇവിടെ കാണുന്നത് നമ്മൾ താഴെ നിന്ന് സ്പോട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല സീനറിക്കുള്ള സ്ഥലമാണ്. ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ പ്ലേസാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും ഇവിടെ വന്ന് എൻജോയ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ വരുന്നവരൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ മേടിച്ചിട്ട് പോരെ. കാരണം ഇവിടെ അടുത്ത് അങ്ങനെ കടകളൊന്നുമില്ല. അപ്പോൾ ഇവിടെ വന്ന് പിന്നെ തിരിച്ചു പോകണത് കുറച്ച് ചടങ്ങാണ്. അപ്പോൾ നമുക്കിനി മുകളിലേക്ക് പോയി നോക്കാം. ഈ കാണുന്ന ഉറവെള്ളം വന്ന് കെട്ടി കിടക്കുന്ന കുഴിയാണ്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ മീനൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ചെറിയ ചെറിയ മീനാണ്. അങ്ങനെ ക്ലിയർ ആവുണ്ടോന്ന് അറിയില്ല. എന്നാലും കാണാൻ നല്ല രസമായിരുന്നു. അപ്പോൾ ഞാനിവിടെ വന്നിട്ട് നന്നായിട്ട് എൻജോയ് ചെയ്തു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ സ്ഥലം. അപ്പോൾ നിങ്ങൾക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങാണ്. അപ്പോൾ ഇനിയും പുതിയ വീഡിയോസായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.